ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഡിസംബർ മാസത്തിലെ ഇളമഞ്ഞിൽ സുഖമായി ഉറങ്ങിയതിന് ശേഷം കണ്ണുകളെല്ലാം തിരുമ്മിക്കൊണ്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ സ്നേഹത്തോടു കൂടി നമ്മൾ അമ്മയോട് ചോദിക്കും, അമ്മേ, ഈ കഴിഞ്ഞ രാത്രിയിൽ സാന്താക്ലോസ് എന്നെ കാണാൻ വന്നോ എന്ന്. ഡിസംബർ മാസം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ കടന്നു വരുന്ന വ്യക്തിയാണ് സാന്താക്ലോസ്. സാന്താക്ലോസിന് കാരണമായിട്ടുള്ള വിശുദ്ധ നിക്കോളോസിനെയും നമ്മൾ ഒരിക്കലും മറക്കാനിടയില്ല. ഇന്ന് ഡിസംബർ 6 സഭയിലെ വിശുദ്ധ നിക്കോളോസ് മിറയുടെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുകയാണ്. അദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ 4-ാം നൂറ്റാണ്ടിലെ ഏഷ്യൻ മൈനറിലാണ് അദ്ദേഹം ജനിക്കുന്നത്. തൻ്റെ മാതാപിതാക്കൾക്ക് ഏകമകനായിരുന്നു നിക്കോളോസ്. ഏകമകനായിരുന്നെങ്കിൽ പോലും വലിയ വാത്സല്യം നൽകി അവനെ അവർ വഷളാക്കിയില്ല. മറിച്ച് ദൈവിക പുണ്യങ്ങളിലും സഭയുടെ നിയമങ്ങളുമെല്ലാം പഠിപ്പിച്ച് ഏറ്റവും നല്ല വിശുദ്ധനായിട്ടുള്ളൊരു മകനാക്കി വളർത്താനാണ് അവർ പരിശ്രമിച്ചത്. നിക്കോളോസിൻ്റെ ചെറുപ്പകാലത്തിൽ നമ്മളെപ്പോലെ എല്ലാ ദിവസവും കളിച്ചു നടക്കാനായിട്ട് നിക്കോളോസ് ഇഷ്ടപ്പെട്ടിരുന്നില്ല. ബുധനാഴ്ചകളിലും ശനിയാഴ്ചകളിലും മാത്രമായിരുന്നു നിക്കോളോസ് കളിക്കാനായിട്ട് സമയം കണ്ടെത്തിയിരുന്നത്. നിക്കോളോസിൻ്റെ ജീവിതത്തിൽ അദ്ദേഹത്തെ വ്യത്യസ്തനാക്കുന്നത് അദ്ദേഹത്തിൻ്റെ നിലപാടുകളാണ്. അദ്ദേഹം ജീവിതത്തിൽ പുലർത്തിക്കൊണ്ടിരുന്ന നിലപാടുകൾ അദ്ദേഹത്തെ പലതരത്തിലുള്ള മതപീഡനങ്ങൾക്കും വിധേയനാക്കിയിട്ടുണ്ട്. എങ്കിൽ പോലും അവയിൽ നിന്ന് ഒരിക്കലും, തൻ്റെ നിലപാടുകളിൽ നിന്ന് ഒരിക്കലും അദ്ദേഹം വ്യതിചലിക്കാനായിട്ട് പരിശ്രമിച്ചിട്ടില്ല. നിക്കോളോസിൻ്റെ ഭക്തിയിൽ ആകൃഷ്ടരായി സഭയിലെ അധികാരികൾ അദ്ദേഹത്തെ ബിഷപ്പായിട്ട് വാഴിക്കുന്നുണ്ട്. അദ്ദേഹത്തിന് സേവനത്തിനായിട്ട് ലഭിച്ച മിറ എന്ന് പറയുന്ന രൂപതയുടെ കീഴിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെല്ലാം ചരിത്രമാണ്. അനേകരെ ക്രിസ്തുവിലേക്ക് അടുപ്പിക്കുന്നതിന് കാരണമായി. അദ്ദേഹത്തിൻ്റെ ജീവിതം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും, താൻ സ്വായത്തമാക്കിയിട്ടുള്ള നിലപാടുകളിൽ നിന്ന് ഒരു തരി പോലും അദ്ദേഹം വ്യതിചലിക്കാനായിട്ട് ഇടവന്നിട്ടില്ല. താൻ വിശ്വസിക്കുന്ന നിലപാടുകളിൽ ഉറച്ചു നിൽക്കുകയും അതിനുവേണ്ടി മതപീഡനങ്ങളെ ഏറ്റെടുക്കേണ്ടി വന്നപ്പോൾ അതിൽ ഒരിക്കലും ദുഃഖിക്കാതെ അവയിലൂടെയെല്ലാം കടന്നു പോകാനായിട്ട് നിക്കോളോസിന് സാധിച്ചു. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ സഭയിലെ വിശുദ്ധ നിക്കോളോസിൻ്റെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മളും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം, നിക്കോളോസിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം പകർന്നുന്ന വലിയ മാതൃകയാണ്. തനിക്ക് എന്ത് നഷ്ടങ്ങൾ വന്നാലും അവയിൽ ദുഃഖിക്കാതെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ അവർക്ക് സന്തോഷം നൽകുവാനായിട്ട് ജീവിതം മാറ്റിവെക്കാനായിട്ട് നിക്കോളോസ് പരിശ്രമിച്ചു. ക്രിസ്തുവിൻ്റെ ജീവിതത്തിലേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാലും വേദനകൾ അവന് ഏറ്റെടുത്തപ്പോഴും ആ വേദനകളിൽ അവൻ തളർന്നില്ല. മറിച്ച് മാനവകുലത്തിൻ്റെ രക്ഷയ്ക്കായിട്ടാണ് ക്രിസ്തു നിലനിന്നത്. നമ്മൾ ക്രിസ്തുമസിനായിട്ട് ഒരുങ്ങുമ്പോൾ നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ മറ്റുള്ളവർക്ക് കൂടുതൽ നന്മ ചെയ്തുകൊണ്ട് മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്ന നല്ല വ്യക്തികളാകാനായിട്ട് പരിശ്രമിക്കാം.